വയനാട് പൂപ്പലിയിൽ വയനാട് മേപ്പാടിയിൽ സ്ഥിതി ചെയ്യുന്ന ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൻ്റെ എക്സിബിഷനാണ് നമ്മളീ കാണുന്നത്. വയനാട് പൂപ്പലിയിൽ വരുന്ന സന്ദർശകർക്ക് വിസ്മയം തീർക്കുന്ന രീതിയിലാണ് മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ഈ ഒരു മെഡിക്കൽ എക്സിബിഷൻ ഇവിടെ നടത്തുന്നത്. ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്, പത്തോളജി, അതോടൊപ്പം അനാട്ടമി എന്നീ 3 ഡിപ്പാർട്ട്മെൻറ്റുകളെ പുറത്തിണക്കിക്കൊണ്ടാണ് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു എക്സിബിഷൻ ഇവിടെ നടത്തുന്നത്. ജനങ്ങൾക്ക് നേരിട്ട് ആശുപത്രിയിലെ വിവിധതരം ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ഉപകരണങ്ങൾ, മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങൾ, ആന്തരികാവയവങ്ങളുടെ ഘടനകൾ, അതുപോലെ തുറന്നു വെച്ച മനുഷ്യ ശരീരം, ആന്തരികാവയവങ്ങളുടെ എവിടേക്കാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് എന്നിവയെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് വയനാട് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു മെഡിക്കൽ എക്സിബിഷനിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് നേരിട്ട് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മൾ ഈ ഒരു മെഡിക്കൽ എക്സിബിഷനിലൂടെ തുറന്നു നൽകുന്നത്.